Hello friends, welcome to my channel. Now, I'm going to talk about evening routine. I'm going to talk about chicken roll in the evening. I'm going to talk about chappathi. I'm going to talk about the chappathi. Now, we're going to talk about the godambu pottichedutha பகுதி கோதம்பு மாவும் பகுதி மைதா மாவும் கூட சேர்த்து கொடுக்கணும் எங்கிலே அது சாஃப்ட் ஆயிட்டு வரும்ளோ அப்ப நான் இது ஆசீர்வாதின்ட ஆட்ட மாவு எடுத்துட்டுள்ளதുകൊണ്ട് இது கரெக்ட் சாஃப்ட் ஆயிட்டு வரணும்ண்டு அப்ப இது நமக்கு இதின் வேண்டிட்டு மசாலா தயாராகணும் மசாலாக்கு வேண்டிட்ட நான் ஒரு மீடியம் சைஸ் சவாள ചെറുതായിട്ട് கட் செய்து வெச்சிட்டுണ്ട് ஒரு டொமேட்டோ வேணும் அது ചെറുതായിട്ട് கட் செய்து எடுக்கணும் Ginger garlic paste on the other chair to Tamadi, Nana moon ali, velatuli cherda, choppy the chitunda, or cherry piece in cherda, cut the chitunda. But chicken anagi, boneless side, lotta yellilata chicken, kunyu kunya, tinga cut the chitunda, to cherda, otta yellilata chicken, cut the clean chee the chitunda. For Namaka, adi masala the yaraka. Masala Dayaraka Mendita, Nanari pan chudaka, which turned a pan chuda to Rambal Korachi, and now chudaka. Payena chuda it under Adi Namaka Inchi on the Mopichedaka Payan Inchi Cherda to put the original Cherkana the Undana Adi in Cherkana, ginger garlic paste and anki, Savala Cherkana to open Cherthoda Madi, Inchi just on the Motu Rambaki, Velatuli Cherthoda. ஒரு அரை மினிட் எல்லாம் மூட்டு வந்தா மதி இப்போ நமக்கு சவாள சேர்த்து கொடுக்கலாம் இப்போ சவாள பெட்டன் வாண்டி வரാൻ വേണ്ടിட்டு நமக்கு கொஞ்சம் உப்பு கூட சேர்த்து கொடுக்கலாம் நல்லாயிட்டு mix ചെയ്തിட்டு இன்னும் ஒன்னு அடைச்சி வச்சிட்டு மீடியம் ஃப்ளேம்ல இட்டு வேகச்சு எடுக்கலாம் இந்த சவாளை நல்லாயிட்டு வாண்டி வரணும் இது இடக்கிடக்கு வந்து தரந்துட்டு இலக்கி இட்டு கொடுக்கலாம் இன்னும் அடைச்சு வச்சு வேகிக்கலாம் இப்போ உள்ளி வழண்டு வந்துட்டுണ്ട് நல்லாயிட்டு வழண்டிட்டுണ്ട് நமக்கு இதிலோட்டு ஃப்ளேம் நல்லாயிட்டு குறைச்சு வச்சிட்டு பொடிகளை சேர்த்து கொடுக்க நான் கால் ஸ்பூன் மஞ்சள் பொடி கால் ஸ்பூன் கரம் மசாலா கால் ஸ்பூன் pepper powder ஒரு ஸ்பூன் முளகு பொடி அரை ஸ்பூன் மல்லி பொடி இத்ரேம் சேர்த்துட்டுണ്ട് இனி இந்த பொடிகளை இதில கிடந்துட்டு இந்த பச்சமணம் வந்து மாறி வரணும் இனி நமக்கு இதிலோட்டு நம்ம നേരത്തെ எடுத்து வச்சிட்டுள்ள ஒரு ചെറിയ ടൊമാറ്റോ எடுத்து வச்சிட்டുണ്ട് அது கூட இதிலோட்டு சேர்த்து கொடுக்க ടൊമാറ്റോ இதில கிடந்துட்டு நல்லாயிட்டு வெந்து வரணும் வெந்து நொடஞ்சு வரணும் இப்போ ടൊമാറ്റോ வந்து வெந்து வரാൻ വേണ്ടിட்டு ஒரு கால் ग्लास വെള്ളം கூட കുറച്ച് വെള്ളം മതിയാവും കുറച്ച് വെള്ളം கூட ഒഴിച്ചിട്ട് നമുക്ക് ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം അപ്പോൾ ടൊമാറ്റോ നന്നായിട്ട് വെന്തുടങ്ങി വരും ഇപ്പോ നമ്മൾ ചേർത്തിട്ടുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് ടൊമാറ്റോ നന്നായിട്ട് വെന്തുടങ്ങിയിട്ടുണ്ട് ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം ഇനി വെള്ളമൊന്നും ചേർക്കണ്ട ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിനെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തു വരും അപ്പോൾ ഇത് റെഡി ആവുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി കൂട പരത്തി എടുക്കാം നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു അല്പം ഉപ്പ് ചേർത്തിട്ടുള്ളത് അപ്പോൾ നമ്മൾ ചിക്കൻ ഒക്കെ ചേർത്തിട്ടുണ്ട് ടൊമാറ്റോ ചേർത്തിട്ടുണ്ട് ഒരു അല്പം കൂട ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു കൊടുക്കാം എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചിക്കൻ ഒന്ന് വെന്തു വരണം അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇനി നമുക്ക് ഒന്ന് തുറന്നിട്ടിട്ട് ഇതിനൊന്ന് ഡ്രൈ ആക്കി എടുക്കാം ഇപ്പോ മസാല റെഡി ആയിട്ടുണ്ട് നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് ഞാൻ ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട് ചപ്പാത്തി കൂട ചുട്ടെടുക്കാം ഇപ്പോ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചിരിക്കണം ഇപ്പോ പാൻ ചൂടായിട്ടുണ്ട് ചപ്പാത്തി ഇട്ട് കൊടുക്കാം ഒരു സൈഡ് ഇട്ടിട്ട് ഒരു അര മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മറച്ചിട്ട് കൊടുക്കാം
അപ്പുറത്തെ സൈഡ് ഇട്ടിട്ട് അര മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് വരും. അപ്പോൾ ചപ്പാത്തി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം ചപ്പാത്തി ഉണ്ടാക്കുന്നത് മാത്രം കാണിക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. അപ്പോൾ ഒരു സൈഡ് അര മിനിറ്റ് ഇട്ടിട്ട് മറച്ചിട്ടിട്ട് മറ സൈഡും അര മിനിറ്റ് ഇട്ടിട്ട് വീണ്ടും തിരിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ചപ്പാത്തിയിലിട്ട് ഇതുപോലെ ബാക്കിയുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല റെഡിയാണ്. ഞാൻ ചപ്പാത്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ വേറെ വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ല. ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ട് സ്ലൈസായിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ ലെയർ ലെയറായിട്ട് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇപ്പോൾ ചിക്കനിലോട്ട് ലാസ്റ്റ് കുറച്ച് നമ്മൾ സെർവ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അത് സെറ്റ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ സവാള കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ഇതളിതളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സെറ്റ് ചെയ്യാം. ഒരു ചപ്പാത്തി എടുക്കാം. ഇതിലോട്ട് നമ്മുടെ ആവശ്യത്തിന് ചിക്കൻ്റെ കൂട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. റോൾ ചെയ്തെടുക്കാം. സിമ്പിളായിട്ടുള്ള ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മറ്റുള്ളതും കൂടെ ചെയ്തെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഡിന്നർ ചിക്കൻ റോളാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.